ദൈവമനുഷ്യന്റെ സ്നേഹഗീത അധ്യായമൊന്ന്. യോവാക്കീമും അന്നയും ദൈവത്തോട് ഒരു വ്രതം ചെയ്യുന്നു. രക്ഷാകരകർമ്മത്തിന് സമയമെടുത്തു എന്ന് കണ്ട സർവശക്തൻ രക്ഷകന്റെ അമ്മയുടെ മാതാപിതാക്കളായി ഇസ്രായേലിലെ ഏറ്റവും സമ്പന്നരായവരെ തിരഞ്ഞെടുത്തു. ജ്ഞാനത്തിൽ സമ്പന്നർ യോവാക്കീമും അന്നയും നീതിയുള്ളവരായിരുന്നു. അതിനാൽ അവർക്ക് ജ്ഞാനമുണ്ടായിരുന്നു. വിശുദ്ധ ഗ്രന്ഥങ്ങളിൽ നിന്ന് അവർക്ക് കൃത്യമായി ഉദ്ധരിക്കുവാൻ കഴിഞ്ഞിരുന്നു. ദാവീദിന്റെ വംശജനായ യോവാക്കീമിന് സോളമനെ പോലെ ജ്ഞാനത്തെ സ്തുതിച്ചുകൊണ്ട് എന്റെ ചെറുപ്പം മുതൽ ഞാൻ സ്നേഹിച്ചതും അന്വേഷിച്ചതും അവളെയായിരുന്നു, അവളെ വധുവാക്കുവാൻ ഞാൻ നിശ്ചയിച്ചു എന്ന് സന്ദർഭോചിതം പാടുവാൻ കഴിഞ്ഞിരുന്നു. അഹ്റോന്റെ പുത്രിയായ അന്ന ധീരയായ വനിതയായിരുന്നു. സർവ്വസുഗന്ധങ്ങളും പരത്തുന്ന അനേകം പുഷ്പങ്ങൾ ഒരു പൂക്കുലയിൽ വിരിഞ്ഞ പോലെ ജ്ഞാനത്തിന്റെ എല്ലാ കൃപകളെയും ഉള്ളിൽ വഹിക്കുന്ന ഒരു വലിയ ഹൃദയത്തിന്റെ ഉടമയായിരുന്നു അന്ന. ദാവീദിന്റെ വംശജനായ യോവാക്കീം അന്വേഷിച്ചത് സൌന്ദര്യത്തെക്കാളും സമ്പത്തിനേക്കാളും കൂടുതലായി ആ ഹൃദയത്തെയാണ്. മറ്റേത് സ്ത്രീയെക്കാളും അവളെ സ്നേഹിച്ചു. നീതിജ്ഞയായ ആ സ്ത്രീ ഹൃദയത്തിൽ കുടികൊള്ളുന്ന ജ്ഞാനത്തെ അതിലേറെ സ്നേഹിച്ചു. അന്ന ആഗ്രഹിച്ചത് തന്റെ ജീവിതത്തെ നീതിമാനായ ഒരു മനുഷ്യന്റെ ജീവിതത്തോട് ചേർക്കണമെന്ന് മാത്രമായിരുന്നു. കുടുംബത്തിന്റെ സന്തോഷം നീതിനിഷ്ഠമായ ജീവിതത്തിലാണ് അടങ്ങിയിരിക്കുന്നതെന്ന് അവൾക്ക് നിശ്ചയമുണ്ടായിരുന്നു. അവർ പരസ്പരം സ്നേഹിച്ചു. പരിശുദ്ധമായ സ്നേഹം. ആ സ്നേഹത്തെ പൂർണതയിലെത്തിക്കുന്നതിന് ഒരു കാര്യം മാത്രം കുറവുണ്ടായിരുന്നു. അമ്മയാകാൻ കഴിയാത്തതിന്റെ, അമ്മയെന്ന് വിളിക്കുന്നത് ഒന്ന് കേൾക്കാൻ കഴിയാത്തതിന്റെ ഒരു കുറവ്. എന്നാൽ അവൾക്ക് ഭർത്താവിനെക്കൊണ്ട് ഒരിക്കലും നിരാശപ്പെടേണ്ടി വന്നില്ല. വാർദ്ധക്യമായി തുടങ്ങിയെങ്കിലും യോവാക്കീമിന് ഇപ്പോഴും അവൾ യൗവനത്തിലെ ഭാര്യ തന്നെയായിരുന്നു. അത് അവന്റെ സ്നേഹത്തെ പുതുമയുള്ളതാക്കി. അവളുടെ സ്നേഹം എപ്പോഴും ജ്വലിക്കുന്ന തീ പോലെ തീഷ്ണതയുള്ളതായിരുന്നു. തന്മൂലം അവരുടെ വേദനയിൽ, മക്കളില്ലാത്ത ദുഃഖത്തിൽ പരസ്പരം ആശ്വാസവാക്കുകൾ കൈമാറി. യോവാക്കീം പറഞ്ഞു, നമ്മൾ പ്രത്യാശയിൽ തുടർന്നും ജീവിക്കണം. ദൈവത്തിനെല്ലാം സാധ്യമാണ്. നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ അത്ഭുതം നടക്കാൻ പാടുണ്ട്. പ്രത്യേകിച്ച് നമ്മൾ ദൈവത്തെ സ്നേഹിക്കുമ്പോൾ ദൈവം നമ്മുടെ ആഗ്രഹം നിറവേറ്റിത്തരും. നമുക്കൊരിക്കൽ കൂടി ദേവാലയത്തിലേക്ക് പോകാം. ഇക്കാര്യത്തിനു വേണ്ടി തന്നെ നമുക്ക് ദീർഘമായി പ്രാർത്ഥിക്കാം. ഒരുപക്ഷെ സാറായിക്ക് സംഭവിച്ചത് തന്നെ നിനക്കും സംഭവിച്ചേക്കാം. എൽക്കാനയുടെ അന്നയ്ക്ക് സംഭവിച്ചില്ലേ അതുപോലെ? അവർ വളരെ നാൾ കാത്തിരുന്നു. വന്ധ്യത മൂലം മനസ്സിടിഞ്ഞു. എന്നാൽ ദൈവത്തിന്റെ സ്വർഗത്തിൽ പരിശുദ്ധനായ ഒരു പുത്രൻ, പ്രവാചകനായ സാമുവൽ വളർന്നു വരികയായിരുന്നു. ദൈവത്തിന് അസാധ്യമായി യാതൊന്നുമില്ലല്ലോ. അന്ന ദൈവത്തിലർപ്പിച്ച വിശ്വാസം നഷ്ടപ്പെടുത്തിയില്ല. അവൾ പറഞ്ഞു, ശരി, നമുക്ക് ദൈവത്തോടൊരു വാഗ്ദാനം ചെയ്യാം. ജനിക്കുന്ന ശിശു ദൈവത്തിന്റേതായിരിക്കുമെന്ന്. ദൈവം അനുവദിക്കുന്നിടത്തോളം ഓ എന്നെ അമ്മയെന്ന് വിളിക്കുന്നത് കേൾക്കാൻ മാത്രം. അവർ ദേവാലയത്തിലെത്തി ദൈവസന്നിധിയിൽ വിശ്വാസത്തോടുകൂടി അവരുടെ പ്രാർത്ഥനകൾ അർപ്പിച്ചു. എൽക്കാനയുടെ അന്നയെപ്പോലെ അവൾ തന്റെ കണ്ണീർ പിതാവിന് സമർപ്പിച്ച് പ്രത്യാശയോടുകൂടി തിരിച്ചുപോന്നു. യോവാക്കീമിന് നല്ല ഉറപ്പുണ്ടായിരുന്നു. പ്രതീക്ഷയോടെ ഇരിക്കുക. നമ്മുടെ വിശ്വസ്ത സ്നേഹത്താൽ ഈ കൃപാവരം നമുക്ക് കിട്ടും. അവർ ഒരു കുഞ്ഞിനെ സ്വപ്നം കാണുകയായിരുന്നു. എന്നാൽ അവർക്ക് ദൈവത്തിന്റെ അമ്മയെ ലഭിച്ചു. നിത്യമായ ജ്ഞാനം സമയത്തിന്റെ തികവിൽ അവളിലേക്ക് താണിറങ്ങി. പ്രഭാഷകന്റെ പുസ്തകം 1:14-15 വചനങ്ങളിൽ പറയുന്നത് പോലെ, ദൈവശക്തിയുടെ നിശ്വാസം, ദൈവമഹത്വത്തിന്റെ പരിശുദ്ധമായ പ്രസരണം വന്ധ്യയായവളിൽ വചനമായി തീർന്നു.